നോക്കുക. ഹരേഷ്ണ മാതാജി പ്രണാമം. ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി പ്രണാമം. നമുക്കിന്ന് ക്ലാസ് ഉണ്ടോ ഞാൻ അറിയില്ല. അറിയില്ല, ക്ലാസ് ഉണ്ടോന്ന് അറിയില്ല. ഇല്ല. അവരുടെ പ്രസന്റേഷൻ കഴിഞ്ഞു. അത് കേട്ടു. പ്രസന്റേഷൻ കഴിഞ്ഞ് അവര് പോയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മുടെ ഇന്ന് ലെവൽ 3 മൂന്നാമത്തെ ലെവലിന്റെ ക്ലാസ് ഇന്ന് തുടങ്ങാണ്. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഉപദേശാമൃതം. ചെറിയൊരു പുസ്തകമാണ്, ഇത്രേ ഉള്ളൂ. 11 ഉപദേശങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു പുസ്തകമാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, അതിനേക്കാളും പെട്ടെന്ന് മറക്കുകയും ചെയ്യും നമ്മൾ. അങ്ങനത്തെ ഒരു പുസ്തകമാണ്. ഇതിന്റെ പ്രത്യേകത അതാണ്. അപ്പോൾ ഇതിൽ കുറെ ഉപദേശങ്ങളാണ്. നമുക്ക് ഉപദേശാമൃതത്തിൽ ഉപദേശങ്ങളാണ്. അപ്പൊ നമുക്ക് നമ്മൾ ഉപദേശിച്ച് പരിചയമുള്ളവരല്ലേ, നമുക്ക് ഉപദേശം കേൾക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ആ പ്രായമൊക്കെ കഴിഞ്ഞു പോയി നമ്മുടെ. പക്ഷെ രൂപഗോസ്വാമി നമുക്ക് കുറെ ഉപദേശങ്ങളാണ് ഇതിൽ തന്നിരിക്കുന്നത്. അപ്പൊ ഈ ഉപദേശാമൃതം രചിച്ചിരിക്കുന്നത് രൂപഗോസ്വാമിയാണ്. രൂപഗോസ്വാമി നമുക്ക് പുതിയൊരാളാണ്. രൂപഗോസ്വാമി എന്ന് പറഞ്ഞാല് 6 ഗോസ്വാമിമാരുണ്ട്. 6 ഗോസ്വാമിമാരിൽ ഒരാളാണ് രൂപഗോസ്വാമി. 6 ഗോസ്വാമിമാരെന്ന് പറയുമ്പോൾ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, പിന്നെ വന്നിട്ട് ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. 6 പേര്. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഈ 6 പേരാണ് ഷഡ് ഗോസ്വാമിമാരെന്നാണ് ഇവരറിയപ്പെടുന്നത്. ഈ 6 ഗോസ്വാമിമാര് ഇവരാണ് നമുക്ക് ഈ പറഞ്ഞ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ രീതിയിലാക്കി തന്നത്. ഇവരുടെ നേതാവാണ് രൂപഗോസ്വാമി. രൂപഗോസ്വാമിയാണ് നമ്മളിപ്പോൾ ഈ ചെയ്തു പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളൊരു കാര്യങ്ങൾ നമുക്ക് ഇത് കാണിച്ചു തന്നത്, മാതൃക കാണിച്ചു തന്നത്, അല്ലെങ്കിൽ ആ പാത കാണിച്ചു തന്നത് രൂപഗോസ്വാമിയാണ്.
രൂപഗോസ്വാമിയുടെ പാതയാണ് നമ്മൾ പിന്തുടരുന്നത്. എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് ആ വഴി കൂടെ പോയവർ പറയുമ്പോൾ നമുക്ക് അതിൽ കൂടെ പോകുമ്പോൾ ഇതിനും കൂടി എളുപ്പമല്ലേ. അപ്പോൾ ആ പാതയിലൂടെ പോയാൽ നമുക്ക് പുരോഗതി ഉണ്ടാകും എന്ന് നമുക്ക് പറഞ്ഞു തന്നതാണ് ആര്? രൂപഗോസ്വാമി. അപ്പോൾ രൂപഗോസ്വാമിയാണ് നമ്മൾ എന്താ പറയുക ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. രൂപഗോസ്വാമിയെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ രൂപാനുഗാസ് എന്ന് അറിയപ്പെടും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഉപദേശാമൃതം എന്ന് പറഞ്ഞാല് എല്ലാവർക്കും ഒരേപോലെ പ്രയോജനമുള്ള ഒരു പുസ്തകം. അത് തുടക്കത്തിലുള്ളവർക്കും അതുപോലെ തന്നെ ഭക്തിയിൽ മുന്നേറിയവർക്കും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും, അതായത് ഉന്നത ഭക്തിയിലുള്ളവർക്കും തുടക്കക്കാർക്കും പിന്നെ അത് ചെയ്തു കൊണ്ടുവന്ന മധ്യത്തിലുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന പുസ്തകമാണ് എന്ത്? ഈ ഉപദേശാമൃതം എന്ന് പറഞ്ഞ ഉപദേശാമൃതം. ഉപദേശത്തിന്റെ അമൃതാണത്. അമൃതം എന്ന് വെച്ചാൽ എന്താണ് നമുക്കറിയില്ല. ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും വറ്റാത്തത്, അല്ലെങ്കിൽ ഇല്ലാത്തത്, അതായത് തീരാത്തത് അമൃതം. അതായത് ഒരിക്കലും നശിക്കാത്തതാണത്. ഉപദേശത്തിന്റെ അമൃത്, അതാണിത് ഉപദേശാമൃതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉപദേശാമൃതം എന്ന് പറഞ്ഞാൽ 11 ശ്ലോകങ്ങളുള്ള 11 ഉപദേശങ്ങളുള്ള ചെറിയൊരു പുസ്തകമാണിത്. അപ്പൊ ഭക്തിയിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സഹായകമായിട്ടുള്ള ഒരു പുസ്തകം. നമ്മളൊരു ഗൈഡാണെന്ന് പറയാം നമുക്കിതിനെ. നമ്മൾ ഭഗവത്ഗീത പറഞ്ഞില്ല, നമ്മളെന്താണ് ജീവിതത്തിന്റെ ലൈഫ് മാനുവലാണെന്ന് പറഞ്ഞു. നമ്മളെ മനുഷ്യർക്ക് ഒരു വഴികാട്ടിയാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഭക്തിയിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു പുസ്തകമാണ് എന്ത്? ഈ ഉപദേശാമൃതം. നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. ഈ ഉപദേശാമൃതം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പുസ്തകം. അപ്പോൾ ഇതിന്റെ രചയിതാവ് നമ്മൾ പറഞ്ഞു ആരാണ്? രൂപഗോസ്വാമിയാണ്. ഇതിന് വിവർത്തനം നൽകിയിരിക്കുന്നത് ശ്രീല പ്രഭുപാദയുടെ വിവർത്തനമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. ഇപ്പം ഉപദേശാമൃതം എന്ന് വെച്ചാൽ ഉപദേശത്തിന്റെ അമൃതമാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഭക്തിയിൽ തുടക്കത്തിലുള്ളവർക്കും കുറേ പുരോഗമിച്ചവർക്കും എല്ലാവർക്കും ഒരുപോലെ പ്രയോജനം ഗുണകരമാകുന്നതാണ് എന്ത്? ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ലൗകിക ജീവിതത്തിൽ നമ്മൾ എങ്ങനെ ചെയ്യാം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ആത്മീയ ജീവിതം പുരോഗമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം എന്നൊക്കെ ഈ ഉപദേശാമൃതത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ രൂപഗോസ്വാമി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ആചാര്യനാണ് ആര്? രൂപഗോസ്വാമി എന്ന് പറയുന്നത്. ഈ 6 ഗോസ്വാമിമാരിലെ ഒരാളാണ്. ഈ 6 ഗോസ്വാമി എന്ന് പറയുന്നത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ടഗോസ്വാമി, രഘുനാഥ ദാസഗോസ്വാമി, ഗോപാല ഭട്ടഗോസ്വാമി. ഇതില് രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജ്യേഷ്ഠനും അനിയനാണ്. ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജ്യേഷ്ഠനും അനിയനുമാണ്. ജീവഗോസ്വാമി ഇവരുടെ വേറൊരു ജ്യേഷ്ഠന്റെ മകനാണ് ആര്? ജീവഗോസ്വാമി. ഇവർ 3 പേരും ബന്ധുക്കളാണ്. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമി ജ്യേഷ്ഠനും അനിയനും. ജീവഗോസ്വാമി എന്ന് പറയുന്നത് ഇവരുടെ ഒരു ജ്യേഷ്ഠന്റെ മകനാണ്. ആരാണ്? ജീവഗോസ്വാമി. അപ്പൊ ഗോസ്വാമി ആരാണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഗോസ്വാമി എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച വ്യക്തികളാണ് നമ്മൾ ഗോസ്വാമി എന്ന് പറയുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഗോസ്വാമി എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച വ്യക്തികളാണ് ഗോസ്വാമിമാർ. അപ്പൊ ഗോസ്വാമി കുടുംബത്തിൽ ജന്മം എടുക്കുക എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണ്? അവര് പൂർവ്വജന്മത്തിൽ തന്നെ ആ രീതിയിൽ പുരോഗമിച്ച വ്യക്തികളായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു കുടുംബത്തിൽ ജന്മം എടുക്കാൻ സാധിക്കുന്നതെന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്കൊന്ന് പറയാം. രൂപഗോസ്വാമി എന്ന് പറയുന്നത് സരസ്വതി ബ്രാഹ്മിൻ ഫാമിലിയിലാണ് ജനിച്ചത്. രൂപഗോസ്വാമി ജന്മം എടുത്തത് സരസ്വതി ബ്രാഹ്മിൻ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ജനിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ സനാതന ഗോസ്വാമി, ഇവര് രണ്ടുപേരും എന്താണ് അവിടെ കുടുംബത്തിലുള്ളവർക്കും ആ ചുറ്റുപാടുള്ളവർക്കും ഒക്കെ ഈ വൈഷ്ണവരെ കുറിച്ചും ഭഗവാന്റെ ഭക്തിയെ കുറിച്ചും ഒക്കെ പ്രചരിപ്പിച്ച് എല്ലാവരെയും ആ ഭക്തിയിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ് ഇവരുടെ ദൗത്യം. ഇവരത് ചെയ്തുകൊണ്ട് പോകാണ്. വളരെ ബുദ്ധിമാന്മാരായിരുന്നു രണ്ടുപേരും. രൂപഗോസ്വാമി സനാതന ഗോസ്വാമി ഒക്കെ വളരെ ബുദ്ധിയുള്ളവരാ, ഭയങ്കര ബുദ്ധിമാന്മാരായിരുന്നു. അപ്പോൾ അന്നത്തെ ഭരണം മുസ്ലിം ഭരണമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അന്നത്തെ മുസ്ലിം ഭരണാധികാരിയായിട്ടുള്ള നവാബ് ഹുസൈൻ ഷാ അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കി. രൂപഗോസ്വാമിയെ കുറിച്ചും സനാതന ഗോസ്വാമിയെ കുറിച്ചും അറിഞ്ഞുകൊണ്ട് അവരെ മന്ത്രിസഭയിലേക്ക് ക്ഷണിച്ചു നവാബ് ഹുസൈൻ ഷാ.
അപ്പോൾ മുസ്ലിം ഭരണമാണ് അല്ലേ. അപ്പോൾ മുസ്ലിം ഭരണത്തിൽ ഇതൊരു ബ്രാഹ്മിൻ ഫാമിലിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ബ്രാഹ്മണനായിട്ട് അവിടെ ജോലി ചെയ്യാൻ സാധിക്കില്ല. ഓട്ടോമാറ്റിക്കലി എന്ത് വേണ്ടി വരും, അവിടെ നമുക്ക് മതം മാറേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവർക്ക് പോകാൻ താല്പര്യമില്ല. അപ്പോൾ ഇവരെ ഭീഷണിപ്പെടുത്താണ്. കാരണം ഇവരെ സമുദായത്തിലുള്ളവരെയും ഇവരെ ചുറ്റുമുള്ളവരെയൊക്കെ നശിപ്പിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ മറ്റു ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യാണ്, ഇവർ ആ മന്ത്രിസഭയിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും അങ്ങനെ നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് അവിടെ അവരെ പേര് മാറ്റി. ഓട്ടോമാറ്റിക്കലി അവർ ആരായിട്ട് മാറേണ്ടി വരും, മുസ്ലിമായിട്ട് മാറേണ്ടി വരും. അങ്ങനെ പേര് മാറ്റിയിട്ട് ഡബീർ ഖാസും സക്കീർ മാലിക് എന്ന് മാറി, ഇവരെ പേരായിട്ട് മാറി. രണ്ടുപേരുടെ പേരും ദബീർ ഖാസും സക്കീർ മാലിക് എന്നായിട്ട് ഇവരെ പേര് മാറ്റി. അങ്ങനെ ഇവര് അവിടെ പറയുന്ന പോലെ ആ രാജ്യത്ത് അവരെ ആ മന്ത്രിസഭയിൽ ഇവർ സേവനം ചെയ്യാണ്. അവിടെ അവർ ഇഷ്ടമില്ലെങ്കിലും അവർക്കത് ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ ആരെക്കുറിച്ച് അറിയുന്നത്, ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ അവർ ചൈതന്യ മഹാപ്രഭു ഫസ്റ്റ് രാമകേളിയിൽ വന്നപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് ഇവർ പോകാണ്. രാമകേളിയിൽ ചൈതന്യ മഹാപ്രഭു വന്നപ്പോൾ അദ്ദേഹത്തെ കാണാനായിട്ട് ആദ്യമായിട്ട് ഇവർ പോകാണ്. രാമകേളിയിൽ വെച്ചിട്ടാണ് ആദ്യത്തെ കൂടിക്കാഴ്ച നടക്കുന്നത്. അങ്ങനെ കണ്ടു. അപ്പോൾ അവരെ സങ്കടവും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ പിരിഞ്ഞു. പിന്നീട് രണ്ടാമത്തെ കൂടിക്കാഴ്ച നടന്നു പ്രയാഗ്രാഗിലെ ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ട്. നമ്മളെ എവിടെയാണ് എന്ത് നടന്ന സ്ഥലം, മേള അല്ലേ, കുംഭമേള നടന്ന സ്ഥലം. അവിടെ വെച്ചിട്ടാണ് ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ടാണ് രണ്ടാമത്തെ കൂടിക്കാഴ്ച നടക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി, കുംഭമേളയല്ല മഹാകുംഭമേള, രണ്ടും വ്യത്യാസമുണ്ട്. ഓക്കെ ഹരേ കൃഷ്ണ പ്രഭു. അപ്പോൾ അത് അവിടെ നടന്ന സ്ഥലത്താണ് അവര് കൂടിക്കാഴ്ച നടന്നത്. അപ്പോൾ അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ചൈതന്യ പ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം രൂപഗോസ്വാമി എന്ത് ചെയ്യുന്നത്, ചൈതന്യ മഹാപ്രഭു കുറേ ഉപദേശങ്ങൾ കൊടുക്കും രൂപഗോസ്വാമിക്ക്. ആ ചൈതന്യ മഹാപ്രഭു കൊടുത്ത ഉപദേശങ്ങളാണ് രൂപഗോസ്വാമി ഈ ഗ്രന്ഥങ്ങളൊക്കെ തയ്യാറാക്കിയത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിൻ്റെതായിട്ട് നമുക്ക് പറയുന്നത് ആകെ ശിക്ഷാഷ്ടകം എന്ന് പറഞ്ഞ ആ 8 ശ്ലോകങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. ശിക്ഷാഷ്ടകം നമ്മൾ മംഗളാരതിക്ക് രാവിലെ കേൾക്കുന്നുണ്ടാവും. നമ്മൾ ചേതോദർപ്പണ മാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം എന്ന് പറഞ്ഞ ആ 8 അഷ്ടകങ്ങൾ, 8 ശ്ലോകങ്ങളായിട്ടുള്ള അത് മാത്രമാണ് ചൈതന്യ മഹാപ്രഭു ഡയറക്റ്റ് നമുക്ക് തന്നിട്ടുള്ളത്. ബാക്കി എല്ലാ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളും നമുക്ക് തന്നിരിക്കുന്നത് രൂപഗോസ്വാമിയാണ്. രൂപഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസാക്ഷിപ്പ് സൂക്ഷിപ്പുകാരനാണ്. നമ്മൾ ചൊല്ലുന്ന ശ്ലോകത്തിൽ, മന്ത്രത്തിൽ, നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയില് ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. ആ ചൊല്ലുന്ന പ്രാർത്ഥനയില് ശ്രീ ചൈതന്യ മനോഭീഷ്ടം, ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടം, മനസ്സിലെ അഭീഷ്ടങ്ങൾ, ആഗ്രഹങ്ങള് ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ, ഈ ഭൂതലത്തിൽ സ്ഥാപിച്ച സ്വയം രൂപ കഥാമഹ്യം ദദാതി സോപതാന്തികം. ആ സ്വയം രൂപനായിട്ടുള്ള രൂപം ഗോസ്വാമി നമുക്ക് എപ്പോഴാണോ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകുന്നതെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാരണം രൂപഗോസ്വാമിയെ പ്രണമിക്കുന്ന പ്രണാമമന്ത്രമാണത് രൂപഗോസ്വാമി. കാരണം നമ്മൾ പറഞ്ഞു രൂപാനുഗാസാണ് നമ്മളെല്ലാവരും അല്ലേ. അപ്പം അതുകൊണ്ട് രൂപഗോസ്വാമിയെ നമ്മളെ പ്രണാമ മന്ത്രത്തിലുള്ളൊരു മന്ത്രം രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രമാണ്. അതാണ് പറഞ്ഞത് ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സോപതാന്തികം എന്ന് പറയുന്നത്. അപ്പോൾ രൂപഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസാക്ഷിപ്പ് സൂക്ഷിപ്പുകാരനും കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം ആണ് രൂപഗോസ്വാമിയാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ കൊടുത്ത നിർദ്ദേശങ്ങളെല്ലാം പറഞ്ഞ എന്തൊക്കെ നിർദ്ദേശങ്ങളാണോ അദ്ദേഹം ഒരു 10 ദിവസം കൊണ്ടാണ് ഈ ഉപദേശങ്ങളെല്ലാം ആർക്ക് കൊടുക്കുന്നത്, നിർദ്ദേശങ്ങള് രൂപഗോസ്വാമിക്ക് കൊടുക്കുന്നത്. ഒരു സെക്കൻഡ്. ആ നിർദ്ദേശങ്ങളെ ഒരു ക്ലാസ്സിൽ ലൈവ് ഇടുന്നുണ്ട് തോന്നുന്നു. ഹരേ കൃഷ്ണ. ആ നിർദ്ദേശങ്ങളെ അദ്ദേഹം ബുക്കാക്കിയിട്ട് നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. അപ്പോൾ രൂപഗോസ്വാമിക്ക് കൊടുത്ത ആ ഉപദേശങ്ങൾ അദ്ദേഹം അത് നമുക്ക് ഈ ഗ്രന്ഥങ്ങളാക്കിയിട്ട് നമുക്ക് തന്നിരിക്കുന്നതാണ്. അപ്പൊ അതിൽ ഒരു ഗ്രന്ഥമാണ് നമ്മൾ പറഞ്ഞ ഒരെണ്ണം വരുന്നത്, നമുക്ക് പഠിക്കാൻ തന്നെ വരുന്നത് ഭക്തിരസാമൃത സിന്ധു. അദ്ദേഹം ഒരു എന്താ പറയാ 10 ദിവസം കൊണ്ട് കൊടുത്ത ഉപദേശങ്ങൾ അദ്ദേഹം ഒരു കടലാക്കിയിട്ടാണ് നമുക്കത് തന്നിരിക്കുന്നത്, ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആണ് അപ്പൊ രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ രൂപഗോസ്വാമി അങ്ങനെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, എന്താണ് നമ്മളെ എവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിൽ ജോലി ചെയ്യായിരുന്നു. അങ്ങനെ പിന്നെ അവര് അതിനുശേഷം പിന്നെ അവിടെ അവർ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ അവിടെ നിന്ന് പുറത്ത് കിടക്കണമല്ലോ അവർക്ക്, കാരണം അവര് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടു. അപ്പൊ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ട് മാറി. അപ്പൊ അതിനുശേഷം അവിടെ നിന്ന് പുറത്ത് കിടക്കണം. അങ്ങനെ ഫസ്റ്റ് രൂപഗോസ്വാമിയാണ് ഈ മന്ത്രിസഭയിൽ നിന്ന് പുറത്തേക്ക് കിടക്കുന്നത്. അപ്പൊ അദ്ദേഹം ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞു അവിടെ നിന്ന് വളണ്ടറി റിട്ടയർമെന്റ് എടുക്കുകയാണ്. രൂപഗോസ്വാമി വളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ട് അദ്ദേഹം പോരും. അപ്പൊ അദ്ദേഹം പോരുമ്പോൾ അന്നത്തെ സമയത്ത് റിട്ടയർമെന്റ് പോരുമ്പോൾ എന്താണ് കുറേ പൈസ കാര്യങ്ങൾ, ഇപ്പൊ ഇന്നൊക്കെ പൈസ കിട്ടുന്ന പോലെ അന്ന് സ്വർണ്ണ നാണയങ്ങളാണ് കിട്ടുന്നത്. അങ്ങനെ കുറേ സ്വർണ്ണ നാണയങ്ങളൊക്കെ കിട്ടി. അപ്പൊ അദ്ദേഹം രൂപഗോസ്വാമി എന്താ ചെയ്തത്, തനിക്ക് കിട്ടിയ സ്വർണ്ണ നാണയത്തിന്റെ 50% ഭഗവാന്റെ കാര്യങ്ങൾക്ക്, ഭക്തന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം മാറ്റിവെച്ചു. 25% സ്വന്തം ആവശ്യത്തിനും 25% തൻ്റെ കുടുംബത്തിലുള്ളവരുടെ ആവശ്യങ്ങൾക്കും വേണ്ടി അദ്ദേഹം മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ രൂപഗോസ്വാമി കിട്ടിയ ആ സ്വർണ്ണ നാണയത്തിന്റെ അതിന്റെ വളണ്ടറി റിട്ടയർമെന്റ് പോന്നപ്പോൾ കുറേ പൈസ കിട്ടുന്ന പോലെ അന്ന് സ്വർണ്ണ നാണയങ്ങൾ. അപ്പോൾ അതിൽ 50% ഭഗവാന്റെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഭക്തന്മാരുടെ കാര്യങ്ങൾക്കും 25% തന്റെ സ്വന്തം ആവശ്യത്തിനും 25% കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്കും വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചു. അങ്ങനെ അദ്ദേഹം പോന്നു, സേഫായിട്ട് അവിടെ നിന്ന് പോന്നു. രണ്ടാമത് സനാതന ഗോസ്വാമിക്ക് പോരാനായിട്ട് പെട്ടെന്ന് അവർ വിട്ടില്ല. കാരണം മനസ്സിലായി, പിന്നീട് ഇവിടെ നിന്ന് ഇങ്ങനെ പോരാണെന്ന് മനസ്സിലായപ്പോൾ സനാതന ഗോസ്വാമിയെ പറഞ്ഞയച്ചില്ല. പിന്നെ അതിനും സനാതന ഗോസ്വാമി കുറെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് അവിടെ നിന്ന് പോരുന്നതും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പോരും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ആദ്യം ലീവ് എടുക്കുകയാണ് ചെയ്യുന്നത്. ലീവ് എടുത്തിട്ട് വീട്ടിലിരുന്നിട്ട് ഭാഗവതം പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ ഇത് അറിഞ്ഞിട്ട് ആ നവാബ് ഹുസൈൻ ഷായുടെ ആളുകൾ വന്ന് നോക്കുമ്പോൾ എന്താണ് പനിയാന്ന് പറഞ്ഞിട്ട് ലീവ് എടുത്തിട്ട് വീട്ടിലിരുന്നിട്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ജയിലിലിട്ടിട്ട് പിന്നെ ആ ജയിലിൽ നിന്ന് രക്ഷിക്കണമല്ലോ. അപ്പോൾ ഈ രൂപഗോസ്വാമി നീക്കി വെച്ച് 25% എടുത്തിട്ട് ആ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തി. അങ്ങനെ അവർ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പോൾ ഇന്ന പോലെയല്ല, അന്നും എന്താണ് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അപ്പൊ ഈ നമ്മുടെ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉപദേശാമൃതം പഠിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം നമുക്ക് പറയാം, ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വികാരമല്ല എന്ന് നമ്മളെ മനസ്സിലാക്കി തരാം. ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, ഒരു വികാരമല്ല. അതെന്താണത്, അച്ചടക്കമുള്ളൊരു ജീവിത ശൈലിയാണെന്നാണ് ആദ്യം നമുക്ക് പറഞ്ഞു തരുന്നത്. ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ഒരു വികാരമല്ല, അച്ചടക്കമുള്ളൊരു ജീവിത ശൈലിയാണ് എന്ത് ഈ ഭക്തി എന്ന് പറയുന്നത്. അത് ലോകത്തിന് കാണിച്ചു തന്നതാണ് ആര്, ഫസ്റ്റ് രൂപഗോസ്വാമി പറഞ്ഞ് മനസ്സിലാക്കിയത്. പിന്നെ വന്നിട്ട് ഇതില് ബാക്കിയുള്ള പുസ്തകങ്ങൾ ഭക്തിയെ കുറിച്ച് നമുക്ക് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് മനസ്സിലാക്കണം, ഈ ഉപദേശങ്ങൾ നമ്മൾ പഠിക്കണം. ഇത് മനസ്സിലാക്കിയാലാണ് ഭക്തിയെ കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാനും അറിയാനും ഭക്തിയുടെ രസങ്ങളെ കുറിച്ച് അറിയാനും നമുക്ക് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആദ്യം നമ്മൾ എന്ത് മനസ്സിലാക്കണം, ഈ ഉപദേശാമൃതം നമ്മൾ പഠിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് പിന്നെ വേറൊരു കാര്യം അദ്ദേഹം കാണിച്ചു തന്നത്, ഒരിക്കലും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ടതല്ല. ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇനി നമ്മൾ നാളെ തൊട്ട് വീട്ടിലിരുന്നിട്ട് ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല നമ്മൾ ഭക്തി ചെയ്യേണ്ടത്. ഭക്തി എപ്പോഴും എങ്ങനെ വേണം, സത്സംഗം വേണം, അല്ല ഒരു സാധുസംഗം കൂട്ടമായിട്ട് ചെയ്യേണ്ടതാണ് എന്ത് ഭക്തി എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന് ഇത് അറിയായിരുന്നു, ചൈതന്യ മഹാപ്രഭുവിന്റെ കാലശേഷം ഈ ഭക്തി പ്രസ്ഥാനം ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നു. അക്കാലത്ത് ഈ ഭക്തിയെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് ഉപദേശം നൽകാനായിട്ട് വേണ്ടത്ര ആളുകൾ ഉണ്ടാകില്ല. എല്ലാവർക്കും അത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഈ 11 ഉപദേശങ്ങൾ ചെയ്തത്. അപ്പൊ ഈ 11 ഉപദേശങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ശരിയായൊരു പാത കണ്ടുപിടിക്കാൻ എല്ലാവർക്കും സാധിക്കും. അപ്പൊ അതിനു കൂടി വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഈ 11 ഉപദേശങ്ങൾ ചെയ്തത്. പിന്നെ വന്നിട്ട്
അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഭക്തിയിൽ നമ്മൾ പറഞ്ഞ ഭഗവാനോടുള്ള ആ ഒരു പ്രേമം, തീവ്രമായിട്ടുള്ള ഒരു പ്രേമം, അത് നമ്മളെ ഉള്ളിൽ ആരുടെ ഉള്ളിലും പെട്ടെന്ന് ഉണ്ടാകുന്നതല്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മളെ മനസ്സ് ശുദ്ധാക്കണം. നമ്മളൊരു വിളയിടുമ്പോൾ, ഒരു പാടത്തൊരു കൃഷി ചെയ്യാൻ പോകുമ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യും? പാടം നമ്മൾ കിളച്ച് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ അവിടെ വിത്തിടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ആ ഭക്തിയുടെ വിത്തിടുന്നതിന് മുന്നേ നമ്മൾ ആരാവണം? നമ്മൾ പരിശുദ്ധരാകണം. എങ്കിൽ മാത്രമാണ് ആ വിത്ത് ശരിയായ രീതിയിൽ മുളച്ച് അത് നല്ല രീതിയിൽ പുഷ്ടിപ്പെട്ട് വരുള്ളൂ. അപ്പം അതേപോലെ തന്നെ ഈ ഭക്തി, നമ്മുടെ ഉപദേശാമൃതത്തിലൂടെ നമുക്ക് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭക്തി കൂട്ടുന്നതിന് വേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭക്തി ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ, ഒരു ഭക്തന്റെ ഗുണങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ പറഞ്ഞുതരാണ്, ഈ ഉപദേശാമൃതത്തിൽ പറഞ്ഞുതരാണ്. കാരണം നമുക്ക് എന്താണ്? ആ ഭക്തിയുടെ വിത്ത് നമ്മൾ ഇടാണ്. അപ്പം അത് പുഷ്ടിപ്പെട്ട് നല്ല രീതിയിൽ വളർന്നു വരണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ അവിടെ ശുദ്ധാക്കിയിരിക്കണം. അപ്പം അതാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? എല്ലാവർക്കും ക്ലിയർ ആയോ? ഇനി അടുത്ത ഭാഗം നമുക്ക് പറയുന്നത്, അപ്പൊ ഇത് ഈ നമ്മൾ പറഞ്ഞു ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത് 11 ഉപദേശങ്ങളാണെന്ന് അല്ലെ. അപ്പൊ ഇത് ആർക്കാണ് ഈ ഉപദേശം കൊടുത്തതെന്ന് പറയണം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി, ഷഡ്ഗോസ്വാമിമാര്. ഇതില് രൂപഗോസ്വാമിയാണ് ആര്? ഈ ഷഡ്ഗോസ്വാമിമാരുടെ നേതാവ് എന്ന് പറഞ്ഞു. പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ് ഇവരൊക്കെ. ഇവരുടെ നേതാവാണ് ആര്? രൂപഗോസ്വാമി. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ, നിർദ്ദേശങ്ങള് ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചതാണ് ആര്? ഈ ഷഡ്ഗോസ്വാമിമാര്. ഷഡ്ഗോസ്വാമിമാരുടെ സഹായത്തോടെയാണ് ഇന്നത്തെ ഈ വൃന്ദാവനം ഇന്നത്തെ രീതിയിൽ കണ്ടുപിടിക്കാൻ സാധിച്ചത്. പിന്നെ അദ്ദേഹം കൊടുത്ത നിർദ്ദേശങ്ങൾ ഇതൊക്കെയായിരുന്നു. എന്ന് പറയുന്നത് ഭഗവാന്റെ മൂർത്തികൾ സ്ഥാപിക്കുക, ആരാധനാലയങ്ങൾ സ്ഥാപിക്കുക, പിന്നെ ഭക്തിയുടെ ഗ്രന്ഥങ്ങൾ എഴുതുക, ഭക്തിയോഗം പ്രചരിപ്പിക്കുക. ഇതൊക്കെയാണ് ആര് പറഞ്ഞ? ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക. ഇതൊക്കെയായിരുന്നു രൂപഗോസ്വാമിക്കും ഷഡ്ഗോസ്വാമിമാർക്ക് ആര് കൊടുത്ത നിർദ്ദേശം? ചൈതന്യ മഹാപ്രഭു കൊടുത്ത നിർദ്ദേശങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ഈ ഉപദേശം എങ്ങനെയാ വന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞു രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠന്റെ മകനാണ് ജീവഗോസ്വാമി, നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ രൂപഗോസ്വാമി വളരെ ബുദ്ധിമാനാണെന്ന് പറഞ്ഞു. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങള് പറയാതെ തന്നെ മനസ്സിലാക്കാൻ ആർക്ക് സാധിച്ചിരുന്നു? രൂപഗോസ്വാമിക്ക് സാധിച്ചിരുന്നു. രൂപഗോസ്വാമിയൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാ. ഭഗവാന്റെ നിത്യലീലകളിലുള്ള നിത്യമഞ്ജരിയാണ് ആര്? രൂപഗോസ്വാമി. ഭഗവാന്റെ നിത്യലീലകൾ. അപ്പൊ ഭഗവാന്റെ അഷ്ടസഖിമാരുണ്ട്. ഭഗവാൻ രാധാറാണിക്കൊക്കെ അഷ്ടസഖിമാര്, ലളിത, വിശാഖ എന്നൊക്കെ പറഞ്ഞ, ചമ്പകലക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 8 പേര് അഷ്ടസഖിമാരുണ്ട്. ഈ അഷ്ടസഖിമാർക്കും ആരുണ്ടാവും? അവർക്കും അസിസ്റ്റന്റുകൾ ഉണ്ടാവും. അവർക്കും അവരെ സഹായിക്കുന്ന സഖിമാരുണ്ടാവും. ആ സഖിമാരാണ് ആരറിയപ്പെടുന്നത്? ഈ മഞ്ജരിമാരെന്നറിയപ്പെടുന്നത്. ആ മഞ്ജരിയിൽ ഒരാളാണ് ആര്? ഈ രൂപമഞ്ജരി എന്ന് പറഞ്ഞ രൂപഗോസ്വാമി. അപ്പൊ രൂപമഞ്ജരി എന്ന് പറയുന്നത് രൂപഗോസ്വാമിയാണ് രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമിയായിട്ട് വരുന്നത്. അതായത് ഭഗവാൻ അവതരിക്കുമ്പോ എന്താണ്? ഭഗവാന്റെ കൂടെ ഉള്ളവരൊക്കെ എന്താണ്? അവരൊക്കെ പല പല രീതിയിൽ അവതരിക്കും അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിച്ച സമയത്ത് രൂപഗോസ്വാമിയാണ് ആരായിട്ട് വരുന്നത്? രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമിയായിട്ട് വരുന്നത്. അപ്പൊ മഞ്ജരി എന്ന് പറഞ്ഞാല് ചെറിയ ചെറിയ, അതായത് ഭഗവാന്റെ അഷ്ടസഖിമാർ ആരൊക്കെയാണ്? ലളിത, വിശാഖ, പിന്നെ വന്നിട്ട് ചമ്പകലത, രംഗാദേവി, തുംഗവിദ്യ, സുദേവി, ചിത്രലേഖ, ഇന്ദുലേഖ എന്ന് പറഞ്ഞ 8 സഖിമാരുണ്ട് ഭഗവാന്റെ രാധാറാണി. ഇപ്പൊ മായാപ്പൂര് അമ്പലത്തില്, നമ്മളെ ഇസ്കോണിന്റെ ഹെഡ്ക്വാർട്ടർ ആയിട്ടുള്ള മായാപ്പൂർ കൽക്കട്ടയിലാണ്. ആ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്, അപ്പൊ നമ്മളെവിടെ ഇസ്കോണിൽ എങ്ങനെയാണ്? നമ്മൾ ഭഗവാനെയും രാധാറാണിയും മാത്രമേ ഉള്ളൂ അല്ലെ. പക്ഷെ അവിടെ അങ്ങനെയല്ല. രാധാറാണിയുടെ ഭഗവാന്റെ ചുറ്റും 4 സഖിമാർ ഇപ്പുറത്തും 4 സഖിമാർ അപ്പുറത്തുമായിട്ട് അഷ്ടസഖിമാര് കൂടിയിട്ടാണ് എവിടെ കാണാൻ? നമ്മൾ അവിടെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് അവിടുത്തെ പ്രതിഷ്ഠ. അപ്പൊ നമുക്ക് പോയാൽ കാണാൻ സാധിക്കും. അപ്പൊ ഈ അഷ്ടസഖിമാരെ സഹായിക്കുന്നവരാണ് ഈ മഞ്ജരികള്. അപ്പൊ അതിൽ ഉള്ളതാണ് രൂപമഞ്ജരി. ആ രൂപമഞ്ജരിയാണ് ആരായിട്ട് വരുന്നത്? രൂപഗോസ്വാമിയായിട്ട് വരുന്നത്. അപ്പൊ വളരെ ബുദ്ധിമാനാണ് നമ്മൾ പറഞ്ഞു. ഇപ്പൊ എന്തെങ്കിലും കാര്യം കേട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ ആൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് ഒരിക്കലും തെറ്റ് പറ്റാറൊന്നുമില്ല രൂപഗോസ്വാമിക്ക്. അങ്ങനെ രൂപഗോസ്വാമി ഒരിക്കലും തെറ്റ് പറ്റാറില്ല. അപ്പൊ അദ്ദേഹം ഒരിക്കല് എന്തോ എഴുതിയ ഒരു കാര്യത്തിൽ ഒരു കാര്യം രചിച്ചപ്പോ അന്നത്തെ ആ സമയത്തുള്ള സീനിയർ ആയിട്ടുള്ള ഒരു പണ്ഡിതൻ, അതായത് വല്ലഭാചാര്യര്, അദ്ദേഹം പറഞ്ഞു താങ്കൾ എഴുതിയതിൽ തെറ്റുണ്ടെന്ന് ആര് പറഞ്ഞു? രൂപഗോസ്വാമിയോട് പറഞ്ഞു താങ്കൾ എഴുതിയ ഈ രചനയിൽ, കൃതിയിൽ തെറ്റുണ്ടെന്ന് പറയും.
അപ്പൊ രൂപഗോസ്വാമി അത് സമ്മതിച്ചു കൊടുക്കും. കാരണം സീനിയർ ആയിട്ടുള്ള ഒരു ഭക്തനാണ്, ആചാര്യനാണ്. അപ്പൊ വല്ലഭാചാര്യർ പറഞ്ഞത് ശരിയാണെന്ന് ആര് സമ്മതിക്കും? രൂപഗോസ്വാമി സമ്മതിക്കും. പക്ഷെ രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠന്റെ മകനായിട്ടുള്ള ജീവഗോസ്വാമി അത് അംഗീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം രൂപഗോസ്വാമിക്ക് ഒരിക്കലും തെറ്റുകൾ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? രൂപഗോസ്വാമിയോട് പറയാതെ ഈ വല്ലഭാചാര്യരുടെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തെ ഒരു സംവാദത്തിന് ക്ഷണിക്കും. രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠന്റെ മകനായിട്ടുള്ള ജീവഗോസ്വാമി അദ്ദേഹത്തെ ഒരു സംവാദത്തിന് ക്ഷണിച്ച് സംവാദം നടത്തും. രൂപഗോസ്വാമിയുടെ അറിവില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. ആ സംവാദത്തില് ആര് വിജയിക്കും? ജീവഗോസ്വാമി വിജയിക്കും. അപ്പൊ ഭയങ്കര സന്തോഷമായി. കാരണം മനസ്സിലായല്ലോ തന്റെ രൂപഗോസ്വാമിക്ക് തെറ്റ് പറ്റില്ല എന്നുള്ളത് അവിടെ തെളിയിച്ചല്ലോ എന്നുള്ള രീതിയിൽ ഓടി വന്നിട്ട് രൂപഗോസ്വാമിയോട് പറയും. അപ്പൊ രൂപഗോസ്വാമിയോട് പറയുമ്പോൾ രൂപഗോസ്വാമിക്ക് ദേഷ്യം വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒന്നാമത് സീനിയർ ആയിട്ടുള്ള ഒരു ഭക്തനാണ്, പിന്നെ അത്രയും വലിയൊരു ആചാര്യനാണ്. അപ്പൊ അദ്ദേഹത്തിനോട് നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അതൊരു അപരാധമാണെന്ന് പറഞ്ഞിട്ട് ആര് വഴക്ക് പറയും? രൂപഗോസ്വാമി ജീവഗോസ്വാമിയെ വഴക്ക് പറയും. അങ്ങനെ അദ്ദേഹത്തോട് പറയും, നീ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. അതൊക്കെ വൃന്ദാവനത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ വൃന്ദാവനത്തിൽ നിൽക്കാനുള്ള യോഗ്യത നിനക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ വൃന്ദാവനത്തിൽ നിന്ന് പോകാൻ പറയും. അങ്ങനെ രൂപഗോസ്വാമി ജീവഗോസ്വാമിയെ വൃന്ദാവനത്തിൽ നിന്ന് പറഞ്ഞു വിടും അവിടെ നിന്ന്. അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിൽ നിന്ന് പോകും. വൃന്ദാവനത്തിൽ പോയിട്ട് പിന്നെ മധുരയിൽ പോയിട്ടാണ് അദ്ദേഹം താമസിക്കുന്നത്. അങ്ങനെ അവിടെ താമസിക്കുമ്പോൾ അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം, ഗോസ്വാമിമാരാണല്ലോ ഇവരൊക്കെ ഭിക്ഷയെടുത്തൊക്കെ അല്ലേ ഇവർ ജീവിക്കുന്നത്. അപ്പൊ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു ജീവിതമാണ് പിന്നെ എവിടെ അനുഭവിക്കുന്നത്? ജീവഗോസ്വാമി അനുഭവിക്കുന്നത്. അപ്പൊ ഈ ജീവഗോസ്വാമിയുടെ ജീവിതത്തെ കുറിച്ച് ആരറിയാണ്? സനാതന ഗോസ്വാമി അറിയണം. അപ്പൊ വേറൊരു ജ്യേഷ്ഠനാണല്ലോ സനാതന ഗോസ്വാമി. അപ്പൊ സനാതന ഗോസ്വാമി ഇത് അറിയുമ്പോൾ ജീവഗോസ്വാമിയെ കുറിച്ച് രൂപഗോസ്വാമിയോട് പറയും, ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെയാണ്, ഭിക്ഷ ഒന്നും കിട്ടുന്നില്ല, അപ്പൊ ജീവിതം വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോ രൂപഗോസ്വാമി ഈ സനാതന ഗോസ്വാമിക്ക് എഴുതുന്ന 11 കത്തുകളാണ് ഈ 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് എഴുതിയ 11 കത്തുകള് അത് ജീവഗോസ്വാമി ക്രോഡീകരിച്ച് നമുക്ക് തന്നതാണ്. അപ്പൊ ഇതിന്റെ രചയിതാവ് ആരാണ്? രൂപഗോസ്വാമിയാണ്. പക്ഷെ അത് ക്രോഡീകരിച്ചത് ജീവഗോസ്വാമിയാണ്. അപ്പൊ അദ്ദേഹത്തിന് കൊടുത്ത 11 ഉപദേശങ്ങളാണ് എന്ത്? ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഉപദേശാമൃതം എന്ന് പറയുന്നത് ജീവഗോസ്വാമിക്ക് കൊടുത്ത് രൂപഗോസ്വാമി പറഞ്ഞ 11 ഉപദേശങ്ങളാണ് നമ്മുടെ ഈ ഉപദേശാമൃതത്തില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് 11 ഉപദേശങ്ങളാണ്. 1 മുതൽ 7 വരെ വൈദി സാധന ഭക്തിയും, 8ാമത്തത് രാഗാനുഗ ഭക്തി, 9, 10, 11 ഭാവഭക്തി, പ്രേമഭക്തി. 4 തരത്തിലുള്ള ഭക്തി: വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെയാണ് 4 തരം ഭക്തിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അത് ഓരോന്ന് എടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുക. അപ്പോൾ ഒന്ന് ഭക്തിയുടെ അടിത്തറ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ് ആദ്യത്തെ 3 ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ ഭക്തന്മാർ തമ്മിലുള്ള സംഘത്തെ കുറിച്ച് പറയുന്നു. പിന്നെ വന്നിട്ട് അങ്ങനെയായിട്ടാണ് നമ്മൾ ഈ 11 ഉപദേശങ്ങൾ പോകുന്നത്. ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ആയിട്ടാണ് ഈ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്. നമ്മുടെ ബുക്കിൽ അത്ര ഇല്ല, അപ്പൊ അതുകൊണ്ടാണ് ഇത് അല്ലാതെ ഞാൻ പറഞ്ഞത്. ഇതിലിനി ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പൊ ഇപ്പൊ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ